നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വസ്ത്രം ധരിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ അതേപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് പറയുന്ന ഒരു സുന്നത്താണ്. ഭക്ഷണം കഴിക്കല് വലത് കൈ കൊണ്ടാവുക. അതേപോലെ നമ്മുടെ ജീവിക്കും നമ്മുടെ ജീവിതം നമ്മുടെ അള്ളാഹുവിന്റെ ഭവനമായ പരിശുദ്ധമായ ഈ മസ്ജിദിൽ
ഇത്തിഖാഫിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും അതിന്റെ ഒരു ബർക്കത്ത് നമുക്ക് എപ്പോഴും കിട്ടും. അതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ബർക്കത്തുകളിൽ, അതിന്റെ ഗുണങ്ങളിൽ, നമ്മുടെ ജോലികളിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭാര്യ സന്താനങ്ങളിലൊക്കെ അള്ളാഹു ഉയർത്തിയിരിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ നമുക്ക് പഠിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും നമ്മുടെ ഉമ്മത്തിന്റെ കാര്യത്തിലായിരുന്നു സന്നദ്ധ കഴിയുന്നത്. അള്ളാഹുവേ, ഉമ്മത്തിന്റെ കാര്യം എന്തായിരിക്കും, ഉമ്മത്തിന്റെ കാര്യം എന്തായിരിക്കും എന്നിങ്ങനെ പലപ്പോഴും അള്ളാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അതുകൊണ്ട് ഉമ്മത്തിനെ വളരെയധികം സ്നേഹിച്ച പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അതുകൊണ്ട് ആ ഉമ്മത്തിനെ സ്നേഹിച്ച ഒരുപാട് ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി അത്രയധികം നമുക്ക് സ്നേഹം. നമ്മുടെ ദുഃഖം ഉമ്മത്തിന്റെ ദുഃഖം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുഃഖമാണ്. നമ്മുടെ പ്രയാസം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയാസമാണ്. നമ്മുടെ അടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ